ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ വ്ളോഗ്സ് ഓൺ വീൽസ്. ഗുഡ് മോർണിംഗ് ഗായ്സ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 5 ആവാറായിട്ടുണ്ട്. നമ്മളപ്പോൾ ഇന്ന് ചെറിയൊരു ട്രിപ്പാണ് പോകുന്നത്. പൊട്ടൻപടി എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മൾ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ആലുവയിൽ നിന്ന് ഏകദേശം ഒരു 89 ആണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. സ്ഥലത്തിൻ്റെ ഫോട്ടോസൊക്കെ കണ്ട് ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. സ്ഥലത്തിനെ പറ്റി ഞാൻ കൂടുതലൊന്നും പറയാനുള്ളൂ. നമുക്ക് നേരിട്ട് പോയി തന്നെ കണ്ടാസ്വദിക്കാം. ഇന്നത്തെ റൈഡിൽ ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ ഇപ്പം വേറെ 3 ഫ്രണ്ട്സ് ഉണ്ട്. ഒരു അടിപൊളി റൈഡായിരിക്കും. നമുക്ക് എന്തായാലും ടൈം ഒന്നും വേസ്റ്റ് ചെയ്യണ്ട. 5 ഇറങ്ങാമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. വണ്ടിയൊക്കെ അതെ ഫുൾ സെറ്റാണ്. നമുക്ക് എന്തായാലും ഇനി പോയാലോ. All set and let's go. Yes guys, നമ്മുടെ പയ്യന്മാരൊക്കെ വന്നിട്ടുണ്ട്. പയ്യന്മാരെ അവിടെ വെയിറ്റ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. ജംഗ്ഷനിൽ തന്നെ ഇനി ഫസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴത്തെ പോലെ തന്നെ പെട്രോൾ അടിക്കണം. അതായത് നമ്മുടെ ഹിമാലയമുള്ള പയ്യനാണ് അവിടെ നിൽക്കുന്നത്. വാ, ഗ്ലൗസ് ഇല്ല, ഗ്ലൗസ് എടുത്തില്ല എന്നല്ല, ഗ്ലൗസ് കാണാനില്ല, അതുകൊണ്ടാണ് ഗ്ലൗസ് ഉപയോഗിക്കാത്തത് ഇപ്പൊ. യെസ് നമ്മൾ അങ്ങനെ പെട്രോൾ പമ്പ് എത്തിയിട്ടുണ്ട്. ക്വസ്റ്റ് തന്നെ പെട്രോൾ അടിക്കാം. അഞ്ഞൂറ് ഗൈസ്, അങ്ങനെ വണ്ടിയിട്ട് പെട്രോളൊക്കെ അടിച്ചിട്ടുണ്ട്. 500 പെട്രോൾ അടിച്ചത്. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ ഒരു ഫ്രണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവനായിട്ടൊന്ന് മീറ്റ് ചെയ്തിട്ട് നേരെ ഡെസ്റ്റിനേഷനിലോട്ട് പോകാം. ഗൈസ്, നമ്മൾ പെരുമ്പാവൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ഇപ്പൊ ജോയിൻ ആയിട്ടുണ്ട്. യെസ് പെരുമ്പാവൂർ ടൗൺ ആണ് കേട്ടോ ഇത്. അവര് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. അപ്പൊ ഇവിടെ റൈറ്റ് അല്ലേ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റൈഡിലുള്ള ഫ്രണ്ട്സ്. ഒരു ഹിമാലയൻ ഉണ്ട്, ഒരു R15 V3 ഉണ്ട്. ഒരു ഇടുക്കി ജില്ലയിലുള്ള ഒരു സ്ഥലമാണ്. ആ മൂവാറ്റുപുഴ തൊടുപുഴ വഴിയാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. നമ്മളിപ്പോ ആ വഴി തന്നെയാണ് പോകുന്നത്. ഗായ്സ്, ഇപ്പൊ നേരം വെളുത്ത്. റോഡുകളിലൊന്നും അധികം വണ്ടികളും തിരക്കുകളൊന്നും ഇല്ല. ഒന്നാമത് സൺഡേ ആണ് ഇന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സൈഡ് തന്നെ ഓരോ സ്ഥലങ്ങൾ പെട്ടെന്ന് തന്നെ കവർ ചെയ്ത് പോകുന്നത്. മാറ്റുപുഴ കഴിഞ്ഞ് ഇപ്പൊ തൊടുപുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ക്ലൈമറ്റ് ആണ്. അത്യാവശ്യം നല്ല ഫോഗിയാണ്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയത്തില്ല. ഫുൾ ഫോഗാണ്. അങ്ങ് അറ്റത്തൊക്കെ മരങ്ങളുടെ മേളിലൊക്കെ ഫുൾ ഫോഗായിട്ടാണ് ഇരിക്കുന്നത്. നല്ലൊരു ക്ലൈമറ്റ് ആണ്. മഴ കിട്ടില്ല എന്ന് പ്രതീക്ഷിക്കാം. മെയിൻ ആയിട്ട് ട്രിപ്പൊക്കെ പോകുമ്പോ അത്യാവശ്യം നേരത്തെ ഇറങ്ങിയാലുള്ള അഡ്വാൻറ്റേജ് ആണ്. ഈ റോട്ടിൽ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ കുറെ സ്ഥലങ്ങൾ കവർ ചെയ്ത് പോകാൻ പറ്റും. സമയം ഏകദേശം ഒരു 6:30 കഴിഞ്ഞു. അത്യാവശ്യം നല്ല വെളിച്ചമൊക്കെ ആയിട്ടുണ്ട്. റൈഡൊക്കെ പ്ലാൻ ചെയ്തിട്ട് കൃത്യസമയത്ത് ഇന്നാണ് ആദ്യമായിട്ട് ഇറങ്ങുന്നത്. 5 ഇറങ്ങാമെന്ന് പ്ലാൻ ചെയ്ത് കറക്റ്റ് 5 ഞങ്ങൾ ഇറങ്ങി. അതുകൊണ്ട് തന്നെ നല്ലൊരു വൈബാണ്. ഇപ്പം തന്നെ റോട്ടിൽ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ സൈഡ് നമുക്ക് ഓരോ സ്ഥലങ്ങൾ കവർ ചെയ്ത് അങ്ങോട്ട് പോവാം. ഫ്രീ ആയിട്ട് ഓടിക്കാം. അതാണ് മെയിൻ ആയിട്ട് അഡ്വാൻറ്റേജ്. ഒട്ടും തന്നെ സ്ട്രെസ് ഇല്ല. കാരണം ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ മൂവാറ്റുപുഴ റോഡാണെങ്കിലും അത്യാവശ്യം അടിപൊളി റോഡാണ്. നോക്കി സൂര്യൻ്റെ അവിടെ നിന്ന് പതിയതെ പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. വെയിലും നമുക്ക് വലിയ താല്പര്യമില്ല. എന്നാ മഴയും വലിയ താല്പര്യമില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഒന്നും വരെയൊക്കെ എടുക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചു എന്തോ ഫോഗാണെന്ന് വിചാരിച്ചത്. വേറെന്തോ ആണെന്ന് തോന്നുന്നു. ആകാശ് എന്തോ കത്തിച്ചതിന്റെ പുകയാണ്. ഞാൻ ഫോഗാണെന്നൊക്കെ വിചാരിച്ചു. ഗൈസ്, അപ്പോഴേ നമ്മൾ തൊടുപുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ തൊടുപുഴ എത്തി. യെസ് ഇവിടെ നിന്ന് ലെഫ്റ്റ് നേരെ ഇടുക്കിയാണ് കേട്ടോ. റോട്ടിലൊന്നും ആരുമില്ല. അത് ഫ്രീ ആയിട്ട് കിടക്കണ റോഡാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് റിലാക്സ് ചെയ്ത് ഇങ്ങനെ പയ്യെ ഇങ്ങനെ ഓടിക്കാൻ വേറെ മൂഡാണ്. ഇതിപ്പോ ഇടുക്കി പോകുന്ന റോഡാണ്. അത്യാവശ്യം നല്ല ഫുൾ നല്ല പച്ചപ്പൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഈ മരങ്ങളുടെ ഇടയിലൂടെ സൂര്യനാകാടാ വെളിച്ചം നല്ല കിടിലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ക്യാമറയിൽ എത്രത്തോളം അതിന്റെ ഭംഗിയുണ്ടെന്നെങ്കിൽ മനസ്സിലാവണില്ല. പക്ഷെ നേരിട്ട് കാണാൻ അടിപൊളിയായിട്ടുണ്ട്. ഇടുക്കി ഡാമിലോട്ട് ഏകദേശം 53 ഉണ്ട് ഇവിടുന്ന്. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കാനാണ് കാണിക്കുന്നത്. ആ റൂട്ട് തന്നെയായിരിക്കും ഈ സ്ഥലത്തോട്ടേക്കും. യെസ് അപ്പൊ ആ ഇടുക്കി ഡാമിലോട്ട് പോണ റൂട്ട് തന്നെയാണ് നമ്മളും ഈ സ്ഥലത്തോട്ട് പോകുന്നത്. ഇത് ഇടുക്കി തന്നെയാണ് ഈ സ്ഥലം. റൂട്ടൊക്കെ ഏകദേശം സെയിം തന്നെ ആയിരിക്കും. എവിടെന്നെങ്കിലും ഒരു ഡീവിയേഷൻ വരുമായിരിക്കും. സൂര്യേട്ടൻ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് തന്നെ വന്നിട്ട് കേട്ടോ. ഇവിടെ ഒന്നും മഴയൊന്നും പെയ്തിട്ടില്ല ഇന്നലെ ഒന്നും. റോഡൊക്കെ അത്യാവശ്യം ഡ്രൈ ആണ്. സൈഡിലൊക്കെ മലനിരകൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഈ കാണുന്ന വഴി പോയി കഴിഞ്ഞാൽ നേരെ വാഗമണാണ് കേട്ടോ. യെസ് നമ്മളൊന്ന് ചായ കുടിക്കാൻ കയറാമെന്ന് വിചാരിച്ചു. ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. Thank you.
നമ്മളങ്ങനെ ചായയൊക്കെ കുടിച്ചത് പിന്നെയും റൈഡ് കണ്ടിന്യൂ ചെയ്യാണ്. ഇവിടെ നിന്ന് അധികം ദൂരമൊന്നും ഇല്ല ഈ സ്ഥലം. എന്തായാലും ഇന്നൊരു നല്ലൊരു ക്ലൈമറ്റാണ്, മഴയില്ല, വെയിലില്ല. ആ വെയിൽ പിന്നെ വരേണ്ട ടൈം ആയിട്ടില്ല. ഇന്ന് നല്ല ക്ലിയർ സ്കൈ ആണ് കേട്ടോ, അതുകൊണ്ട് തന്നെ വ്യൂ പോയിന്റ് ഒക്കെ നമുക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല വ്യൂ ആണ് കേട്ടോ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ. വളവിലൊക്കെ ഇതായാലും വെള്ളം കിടക്കുന്നത് നല്ല ഡേഞ്ചറാണ്, നമുക്ക് നോക്കി ഓടിക്കണം. നല്ല റോഡാണ്ട്, അത്യാവശ്യം ഒരു കട്ടറും കുഴികളൊന്നും ഇല്ല. മൊത്തത്തിൽ നോക്കിയാൽ ഇത്ര നേരം വന്ന റോഡ് അടിപൊളിയായിരുന്നു കേട്ടോ. രാത്രിക്ക് എത്ര വൈകി കിടന്നാലും വെളുപ്പിന് റൈഡാണെങ്കിൽ കറക്റ്റ് സമയത്ത് നമ്മൾ എഴുന്നേറ്റിരിക്കും. വാ, നല്ല വ്യൂ ആണ്ട്ടോ ഇവിടെ അങ്ങോട്ട്. റോഡിന് നടുവിൽ കിണറാ. അത്യാവശ്യം നല്ല ഷാർപ്പായിട്ടുള്ള ബെൻഡാണെല്ലാം. ഇപ്പൊ നല്ല തണുപ്പ് വരുന്നുണ്ട്, കയ്യിൽ ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കൈ നന്നായിട്ട് തണുക്കുണ്ട്. അഗെയിൻ ഡോഗി. നിങ്ങളൊക്കെ എപ്പോഴാ വട്ടം ചാടണെന്ന് പറയാനേ പറ്റില്ല, അൺപ്രഡിക്റ്റബിൾ ആണതെല്ലാം. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വണ്ടികൾ വരുന്നു എന്നല്ലാണ്ട്, ഒന്നോ രണ്ടോ വണ്ടി വരുന്നു എന്നല്ലാണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അധികം വണ്ടികളൊന്നും ഇപ്പോൾ കാണാനില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു സൺഡേ ആയതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. ഒട്ടും ഫോഗൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് ആ മലയും ഇതൊക്കെ അവിടെ തന്നെ എല്ലാം ചെറിയ വെള്ളച്ചാട്ടം വരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം ഇവിടെയൊക്കെ നല്ല തണുപ്പുണ്ട് കേട്ടോ, ജാക്കറ്റ് ഇട്ടുകൊണ്ട് തണുപ്പ് അറിയണല്ലോ, പക്ഷേ കയ്യിൽ നല്ല രീതിയിൽ തണുപ്പടിക്കുന്നുണ്ട്. ഇടുക്കി ഡാം ഇവിടെ നിന്ന് വെറും 29 കിലോമീറ്റർ ഉള്ളൂ ഇടുക്കി ഡാം. പിന്നെ കുളമാവ് ഡാം 4.5 കിലോമീറ്ററും. വഴിയിൽ ചെറിയൊരു കൺഫ്യൂഷൻ, അതാണ് നിർത്തിയത്. ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ രണ്ട് വഴി കാണിക്കുന്നുണ്ട്, ഇതിൽ കൂടി ഒരു വഴി കാണിക്കുന്നുണ്ട്, നേരെ പോയിട്ട് ഒരു കറങ്ങി വന്ന വഴിയുണ്ട്. അപ്പോൾ ഏത് വഴി പോകണമെന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ആ വഴി അപ്പോൾ ഞങ്ങൾ കയറിയില്ല, നേരെ പോയിട്ടുള്ള ഒരു വേറെ വഴിയുണ്ട്, ആ വഴി പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ ഇപ്പോൾ തണുപ്പുണ്ട് കേട്ടോ, സമയം ഇപ്പോൾ ഏകദേശം ഒരു 7.5 ആയിട്ടുള്ളൂ. നേരത്തെ ഇറങ്ങിയോണ്ട് ഭയങ്കര പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി, അധികം ടൈമൊന്നും എടുക്കുന്നതില്ല കേട്ടോ. നിക്ക ആ ചേട്ടൻ എന്തോ വഴി പറഞ്ഞു തരണ്ടായി, നമുക്ക് പോയി ചോദിച്ചു നോക്കാം. പൊട്ടൻപടി പൊട്ടം അവിടെ. ആ അല്ല, ഞങ്ങൾ മാപ്പ് ഈ വഴിയായിരുന്നു, അതുകൊണ്ട് ഈ വഴി പോകാന്ന് വെച്ചേക്കേ. സല്ലാന്ന് ചേട്ടാ പുള്ളി അത്. ആ ഇപ്പൊ വഴിയിൽ നിന്ന് കണ്ട ചേട്ടൻ പറയും നമ്മള് നേരത്തെ കണ്ട ആ വഴിയില് നമ്മളവിടെ നിർത്തി ആ വഴി തന്നെ പോണെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പൊ ഇപ്പൊ തിരിച്ചങ്ങാട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പുള്ളിയും ഞങ്ങളൊപ്പം കയറിയിട്ടുണ്ട് വഴി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്. പുള്ളിയുടെ കട എന്താ അവിടെയാണെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ നേരത്തെ പോയി സ്ഥലത്ത് തന്നെ തിരിച്ചു വന്നു. ആ ഇവിടെ കിട്ടില്ല വ്യൂ ആണ്ട് ഇവിടെ നിന്ന് അങ്ങ് തിരിച്ചു വന്നാഴിക്ക് ഇവിടെ നിർത്താം. നല്ലൊരു ഓഫ് റോഡാണ് ഇപ്പൊ. അത്യാവശ്യം നല്ല സ്ലിപ്പറി ആയിട്ടുള്ള റോഡാണ്, പിടിച്ചാൽ ചിലപ്പോൾ നിൽക്കില്ല. മഴയില്ലാത്തതുകൊണ്ട് വലിയ സീനില്ല, എന്നാലും വണ്ടി നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പുല്ല് ആയതുകൊണ്ട് എന്താകും എന്ന് കണ്ടറിയാം. അയ്യോ, പുല്ലൊക്കെ എൻ്റെ ഒപ്പം വരാനുള്ളു. ഞങ്ങൾ മര്യാദയ്ക്ക് വേറെ വഴി പോയതാ. ആ പുള്ളി ആണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് തിരിച്ച് ഈ വഴിയാണെന്നും പറഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നതാ. ഇത്
അതിനും നല്ല വഴി മറ്റേതായിരുന്നു എന്നാണ് എനിക്ക് തോന്നണത്. അങ്ങനെ വീണിരിക്കുകയാണ്. സ്റ്റാൻഡ് ഇറങ്ങട്ടാ, ബ്രേക്ക് കുടിക്കണ്ടേ? തന്നെ പോലെ ഞാൻ അത് ഞാൻ പിടിച്ചോളാം. ഓക്കെ, സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ്. നിങ്ങൾക്ക് ആ കല്ലിൻ്റെ അപ്പുറത്ത്. ആ ഓക്കെ, സ്ലിപ്പായി സ്ലിപ്പായി അങ്ങ് പോണേണ് വണ്ടി. ഓ, ഇവിടെ പിന്നെ ഒന്ന് കാണുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. നേരത്തെ ഭയങ്കര ഭീകരതയായിരുന്നു. വേറെ കുഴപ്പമൊന്നും ഏ, ചെളിയായിരിക്കുള്ളത്. അത് വളപ്പ് വളഞ്ഞ, അത് കുഴപ്പമില്ല. ഇതെന്താ ഒടിയാത്ത വളയലുള്ളൂ? ആ, ഇനി ഒടിയാത്തതിന്റെ കുഴപ്പമുള്ളൂ. ക്ലച്ചിന്റെ ലിവർ ഒന്ന് വളഞ്ഞിട്ടുണ്ട്. മിററമ്മ ഏയ് മിററമ്മ സ്ക്രാച്ച് ഇല്ല, ചെളിയായിരിക്കും. അങ്ങനെ ഈ സൈഡ് മാത്രം ചെളിയായതുകൊണ്ട് ചെളിയിലോട്ട് വേണമായിരിക്കും. ഇങ്ങനെ ഒരു നല്ല വഴി ഇവിടെ ഉണ്ടായിരുന്നു. കാറ് തന്നെ വഴി അവിടെ കാറ് കിടക്കണം. എന്നിട്ടാണ് ആ പുള്ളിക്ക് ലിഫ്റ്റ് കൊടുത്ത്, ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് ലിഫ്റ്റ് കൊടുത്ത് വണ്ടിയും പറഞ്ഞു വീണ് ഇതിൽ കൂടി കറങ്ങി വരേണ്ട അവസ്ഥ വന്ന്. ഇത്രയും നല്ല റോഡ് ഇവിടെ ഉണ്ടായിട്ടാണ് ഇമാതിരി കാട്ടിൽ കൂടി കയറി വന്നത്. ഈ റോഡ് കാണുമ്പോൾ ഇപ്പോൾ സ്വർഗമായിട്ട് തോന്നണേ. അമ്പ തേയിലത്തോട്ടമൊക്കെ ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ കാണാനൊക്കെ പൈൻ മരങ്ങളാണ്. ആ, ഇവിടെ ഇപ്പുറത്തുണ്ട്, ലെഫ്റ്റ് സൈഡിലും ഉണ്ട്. ഫൈനലി നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. എൻ്റെ വണ്ടി ഇവിടെ വെച്ചു, ഹിമാലയൻ്റെ ഫ്രണ്ടിലിരിക്കണ്. ഇവിടെ നല്ല വ്യൂ ആണ് ഈ കാണുന്നത്, അടിപൊളി വ്യൂ ആണ്. പക്ഷേ വെയിലുണ്ട്, കുറച്ചുകൂടി കഴിയുമ്പോൾ ചിലപ്പോൾ നല്ല വെയിൽ വരാൻ സാധ്യതയുണ്ട്. യെസ്, അങ്ങനെ അതെ ഹിമാലയനും കയറ്റി. ഹിമാലയനൊക്കെ ഈസിയായിട്ട് കയറിപ്പോയിക്കോളും. വണ്ടികളൊക്കെ അതെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല, നടന്നു തന്നെ പോകണം. അപ്പോൾ വണ്ടി ഇവിടെ വെച്ച് വീത്രി കയറ്റിയിട്ടാണ്. ഇനി അങ്ങോട്ട് നടന്നു പോവാം, നമുക്ക് പയ്യെ അങ്ങോട്ട് നടക്കാം. ഇവിടുന്ന് വ്യൂ ഇതാണ് കേട്ടോ. വെയിലുണ്ട്, വെയിലില്ലാന്ന് പറയാനുള്ള, പക്ഷെ ഒമ്പണിക്കലത്തെ ആ ഒരു ടൈമിലെ വെയിലില്ലേ, അതേ ഉള്ളു. ഇവിടുത്തെ ഫുള്ള് ഇങ്ങനത്തെ പുല്ലാണ് കേട്ടോ ഇവിടെ. ഇനി ഇത് നടന്ന് നടന്ന് ടോപ്പിലെത്തുമ്പോഴാണ് ആ ഒരു വ്യൂ പോയിന്റ്. എല്ലാവരും വന്നിട്ട് ഒരുമിച്ച് കയറാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കൊള്ളാം കേട്ടോ സ്ഥലം. പിന്നെ നമ്മുടെ ജെ എസ് ഫിലിംസ് ഒക്കെ പറയണ പോലെ, ഇറ്റ്സ് നോട്ട് അബൌട്ട് ദി ഡെസ്റ്റിനേഷൻ, ഇറ്റ്സ് അബൌട്ട് ദി ജേണി. നമ്മളങ്ങനെ മേളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോക്കി കിട്ടില്ല വ്യൂ ഉണ്ട്, രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. അവിടുത്തെ എന്തോ ഒരു വെള്ളത്തിൻ്റെ ഇതൊക്കെ കാണാം. ഫൈനലി നമ്മളെ അതിൻ്റെ ടോപ്പിലോട്ട് എത്തി. ഫോഗില്ലാത്തതുകൊണ്ട് തന്നെ ഫുൾ ക്ലിയർ ആയിട്ടാണല്ലോ. അങ്ങറ്റം വരെ ഉണ്ടാക്കും അവിടെ വരുമ്പോൾ, അടിപൊളി. അവിടെ
ചെറിയ വെള്ളം ഇങ്ങനെ ഒഴുകണൊക്കെ ക്ലിയർ ആയിട്ടാണ് കാണാൻ കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാവില്ല, പക്ഷേ നേരിട്ടാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി കണ്ട, പക്ഷേ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന്, ഫുൾ വ്യൂ കാണാൻ പറ്റും. അവിടെ അതേ എന്തോ അതേ അവിടെ അങ്ങനത്തെ ഡാമൊക്കെ ഉണ്ട്, സ്ഥലം കൊള്ളാം എന്തായാലും. അതെ, നമ്മുടെ പയ്യന്മാർ അവിടെ ഇരിക്കേണ്ട കേട്ടോ, അതെ പാറയുടെ തുമ്പ. അവിടെ വരെ ഒക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റും. ഫോൺ പിടിച്ച് ഇറങ്ങിപ്പോയി നിലത്തോട്ടേക്ക് പോകും. അതുകൊണ്ട് ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി കാണിച്ചുതരാം. അവിടം വരെ നടക്കാൻ പറ്റണം. അങ്ങറ്റത്തെ കണ്ട ആൾക്കാർ അവിടെ നിന്ന് നടന്ന് വരുന്നുണ്ടോ, അങ്ങറ്റം വരെ നമുക്ക് നടന്നൊക്കെ പോയിട്ട് വരാം. ഞാനിപ്പോൾ അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടം വരെ എത്തി. ഇനി അവന്മാരിരിക്കണം, അവിടേക്ക് നമുക്ക് പോവാം. ഫൈനലി അവിടെ നടന്ന് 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 ഇതിൻ്റെ എഡ്ജ് വരെ എത്തി. ഇവിടെ ദേവന്മാരോടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പോസിങ്ങാണ്, വൻ പോസിങ്, വൻ ഫോട്ടോഗ്രാഫി. ഏറ്റവും എഡ്ജിലാണ്ട് നമ്മളിപ്പോൾ നിൽക്കണം ഇവിടുത്തെ. അത്യാവശ്യം ഇവിടുന്ന് വീണ് കഴിഞ്ഞാ തീരുമാനമാവും. കാണ് സൂക്ഷിച്ചും കണ്ടൊക്കെ ഇവിടെയൊക്കെ നിൽക്കുക. വന്നിട്ട് ഞങ്ങളത് ഇപ്പം ആ വ്യൂ പോയിന്റ് അവിടെ നിന്ന് കയറി മേളിലോട്ട് കയറി വന്ന്. ചെറുതായിട്ട് വെയിലിന്റെ ഒരു പ്രശ്നം മാത്രമേ ഞങ്ങൾക്ക് തോന്നിയുള്ളൂ. പക്ഷെ വെയില് ഇല്ലായിരുന്നെങ്കിൽ ഫുൾ കോടയായിരുന്നെങ്കിൽ ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റില്ലായിരുന്നു. മൂടി ഇന്നേനെ പിന്നെ നമുക്ക് ഇറങ്ങല കുറച്ചുകൂടെ റിസ്ക് ആയിരിക്കും. തെന്നി കിടക്കുന്നുണ്ട്, ആ തന്നലുണ്ട്. സ്ഥലം കൊള്ളാം, അടിപൊളിയാണ്. വൺ ഡേ ട്രിപ്പൊക്കെ വരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നല്ല അതെ, കുപ്പിയിൽ ഒരു വെള്ളം കൂടി ഉണ്ടെങ്കിൽ സെറ്റ് ആണ്. സംഭവം എന്തായാലും സ്ഥലമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളിപ്പോ പയ്യ അവിടെ നിന്ന് ഇറങ്ങിയാണ്. അടിപൊളിയായിരിക്കും. ഞങ്ങളിതേ ഇപ്പൊ പയ്യ അവിടെ നിന്ന് നിലത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മള് പൊട്ടൻപടി ഹിൽ സ്റ്റേഷനിൽ ഇറങ്ങിയാണ്. അടിപൊളി പ്ലേസ് ആയിരുന്നു കേട്ടോ. എന്തായാലും അത്യാവശ്യം വെയിലുള്ളതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ടയേർഡായി, പക്ഷെ കുഴപ്പമില്ല. വെയിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ വ്യൂ കാണാൻ പറ്റി. ഓക്കെ, ഞങ്ങളെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. സമയം ഇപ്പം ഏകദേശം ഒരു 10:30 രാവിലെ 5 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം. അതേ മെയിൻ റോഡെത്തി. ഓ, ഇതിനാണ് നമ്മൾ ആ വഴിയൊക്കെ വന്ന്, ഇതിന് വേണ്ടിയാണ് നമ്മൾ വണ്ടിയും മറിച്ചിട്ട്. ഇത്രയും നല്ല വഴി ഉണ്ടായിട്ടാണ് ഞങ്ങള് ആ പുള്ളി ഞങ്ങൾ മര്യാദക്ക് ഈ വഴി വന്നതാണ്. കണ്ട് തിരിച്ച് ആ മറ്റേ ഈ വഴി അല്ലാന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുപോയി ഒരു കാട്ടി കൂടി കയറ്റി വിട്ടത്. നമ്മൾ കറക്റ്റായിട്ട് വന്നിട്ട് വേറൊരാൾ വഴി എത്തിക്കുമ്പോണ്ടല്ലോ, അതും ഇവിടുത്തെ നാട്ടുകാർ ഒരു പുള്ളി തന്നെ വഴി എത്തിക്കുമ്പോ ഇവിടെ പുൽക്കാട് നടത്തുന്ന പുള്ളിക്ക് ഈ വഴി അറിയാൻ പാടില്ലാണ്ടാണോ. ഇപ്പൊ തൊടുപുഴയിലാണ്. തൊടുപുഴയില് ഫുഡ് അടിക്കാൻ കയറിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ബ്രഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അതിപ്പോ ഊണാണ് കഴിക്കുന്നത്. ഇവർ മാത്രം ബിരിയാണി കഴിക്കുന്നത്, ഞങ്ങളെല്ലാവരും ഇതേ ഊണ് കഴിക്കുന്നത്. സമയം ഇപ്പൊ ഏകദേശം അവിടെ സമയം എത്ര ഉണ്ടാവുക? 12:08 ഇപ്പൊ സമയം ഏകദേശം. അപ്പൊ ഞങ്ങൾ എന്തായാലും ഊണ് കഴിക്കാന്ന് വെച്ച് ഇവർ തന്നെ ഇവിടെ അതേ ബിരിയാണിയെ കഴിച്ച് ഉറങ്ങാൻ പോണേ വണ്ടി പഠിക്കുമ്പോ. ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇപ്പൊ അതായത് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു ട്രാവൽ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യണം. നമുക്കപ്പോ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ലവ് യു ഓൾ, ബൈ ബൈ.